ഹലോ, നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഗ്രീൻ ചില്ലി ആൻഡ് പെപ്പർ ചിക്കനാണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. അതിന് ഇറച്ചി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ് ഇത് 2 കിലോയും കുറച്ചുകൂടിയും കൂടുതലുണ്ട്. പിന്നെ അതിനുള്ള സാധനം സവാള 8 സവാളയുണ്ട്. പിന്നെ 2 തക്കാളി, നമ്മുടെ തക്കാളിയിൽ നിന്ന് കുറച്ച് തക്കാളി, ഒരു വലുതും ഒരു ചെറുതും. പിന്നെ ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, കറിവേപ്പില, വെളുത്തുള്ളിയും ഇഞ്ചിയും. വെളുത്തുള്ളി ഒരു വലിയ കുടവും കുറച്ചുകൂടെയും അടത്തി വേറെ എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾ പൊടി, ഗരം മസാല, പിന്നെ എണ്ണ, പച്ചമുളക് അത്രയുണ്ട്. വേണ്ടുന്ന ആവശ്യത്തിനുള്ള എടുത്തിട്ട് ചിലപ്പോൾ അധികമായിരിക്കും. അന്നേരം നമ്മളിപ്പം സവാള ഒന്ന് അരിഞ്ഞെടുക്കാം. എണ്ണ ഒഴിക്കുക, വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. സവാള അരിഞ്ഞ് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് അത് നമുക്ക് ആദ്യം വഴറ്റിയെടുക്കാം. വഴറ്റിയിട്ട് അതിലേക്ക് പിന്നെ സവാള ഇടാം. വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും കൂടെ നല്ല ഒന്ന് വഴറ്റിയിട്ട് അതിന് ശേഷം നമുക്ക് സവാള ഇടാം. വഴറ്റി അതിൻ്റെ കുറച്ചൊരു പകുതി ഒരു മൂപ്പാകുമ്പോഴത്തേക്കും സവാള ഇടാം. സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഗ്രേവി കുറച്ച് കൂടുതൽ വേണ്ടിയിട്ട് അത്രയും സവാള എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അവരവരുടെ ഇറച്ചി എത്ര തൂക്കമാണ് അതിനനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട ഗ്രേവി കുറവുള്ളവരും ഗ്രേവി കൂടുതലുള്ളവരും കാണുമില്ല. അന്നേരം അവരവർക്ക് ഇഷ്ടമനുസരിച്ച് സവാളയും മറ്റുള്ള സാധനങ്ങളും എടുത്താൽ മതി. ഞാനിപ്പം 2 കിലോ കുറച്ചുകൂടെ ഇറച്ചി ഉണ്ട്, അതുകൊണ്ട് ഇത്രയും സാധനങ്ങൾ ഗ്രേവിയും കൂടുതൽ വേണം. ഇനി നമുക്ക് ഇതിലേക്ക് സവാള ഇടാം. സവാള ഇട്ട് വഴറ്റാം. സവാള ഇച്ചിരി കൂടെ ഒരു മൂപ്പാകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളിയും ഇഞ്ചി ചതച്ചത്. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് കുറച്ച് മൂപ്പായി. ഇനിയിപ്പം അടുത്തായിട്ട് സവാള ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇച്ചിരി കൂടെ മൂക്കണം. ഇനിയും സവാള ഇടാം. സവാള ഇട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. സവാള ഇട്ട് ഇളക്കുക. എണ്ണ കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, വലിയ സ്പൂണിന് ഒരു 3/4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ശകലം കൂടെ ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇറച്ചിക്ക് മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂടുതൽ ഇടുന്നത് നല്ലതാണ്. ഇനിയും അടുത്തതായിട്ട് ഉപ്പിടാം. ഉപ്പിടുമ്പോഴത്തേക്ക് നമുക്ക് സവാള നല്ലപോലെ വഴന്ന് കിട്ടും. സവാള ഉപ്പ് ഒരു സ്പൂണ്, വലിയൊരു സ്പൂണിന് ഒരു സ്പൂണും ഒരു ശകലം കൂടി ഇടുന്നുണ്ട്. സവാള ഇട്ട് നല്ലപോലെ ഇളക്കി കഴിയുമ്പോഴത്തേക്ക് ഉപ്പിട്ട് കഴിയുമ്പോഴത്തേക്കും സവാള നല്ലപോലെ വാടിക്കിട്ടും. സവാള നല്ലപോലെ ഇളക്കി കൊടുക്കണം. സവാള നല്ലപോലെ വാടി വരുമ്പോഴത്തേക്ക് ഇനിയും അതിന് പച്ചമുളക് ഇടുക. ഒരു സ്പൂണ്, വലിയൊരു സ്പൂൺ പച്ചമുളക് ചതച്ചതിട്ടു. രണ്ടാമത് അതുപോലെ തന്നെ 2 വലിയ സ്പൂണ്, വലിയ ടേബിൾ സ്പൂണിനെക്കാളും വലിയ സ്പൂണ് 2 പച്ചമുളക്, ഒരു 10-12 എണ്ണം കാണും. അത് അധികം എരിവില്ലാത്ത പൊട്ടുമുളകായിരുന്നു. പൊട്ടുമുളക് നോക്കി തിരിഞ്ഞെടുത്ത് വെച്ചതാണ്, എരിവ് അധികം ഇല്ലാതെ എടുക്കാനായിട്ട് വേണ്ടി. ഇനി എണ്ണ കുറച്ചുകൂടി ഒഴിക്കാൻ പോവുക. എണ്ണയില്ല, കുറച്ചുകൂടി ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചാൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റി
അതിന് ശേഷം സവാള ഇട്ടു. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു. എണ്ണയെല്ലാം കൂടെ ഇപ്പോൾ ഒരു പിന്നെ വലിയ സ്പൂൺ ഇപ്പോൾ കാണിച്ച ആ സ്പൂണിന് ഒരു 6-7 സ്പൂൺ എണ്ണ ഒഴിച്ച് കാണും. ഇപ്പം 6-7 സ്പൂൺ എണ്ണയോളം ഒഴിച്ച് കാണാം വലിയ സ്പൂണിന്. നല്ലപോലെ വഴറ്റി കരിവേപ്പില ഇടുക. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇളക്കാം. കറിവേപ്പില ഇട്ട് നല്ലപോലെ ഇളക്കി കുറച്ചും കൂടെയും പാടി കഴിയും. ഇച്ചിരി ഒരു സ്വല്പം കൂടി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിനകത്ത് ഇനിയും തക്കാളി ഇടണം. തക്കാളി 2 തക്കാളി, ഒരു വലിയ തക്കാളി, ഒരു ചെറിയ തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം പാടി നല്ലപോലെ. ഇനിയിപ്പം തക്കാളി അരിഞ്ഞത് നമുക്കിടാം. 2 തക്കാളിയാണ്, ഒരു വലിയ തക്കാളി, ഒരു ചെറിയ തക്കാളി. നല്ലപോലെ വഴന്ന് കഴിയുമ്പോഴത്തേക്ക് ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടണം. പിന്നെ ഇറച്ചി ഇട്ട് വഴറ്റിയിട്ട് ബാക്കി പൊടികളെല്ലാം ചേർക്കുക. അന്നേരം സവാളയും തക്കാളിയും കൂടെ കുറച്ചുകൂടി നല്ലപോലെ വഴന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് മല്ലിപ്പൊടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്ക് ഇറച്ചി ഇട്ടിളക്കി എടുക്കാം. മല്ലിപ്പൊടി ഇടുക. വലിയ ടേബിൾ സ്പൂണിനെക്കാളും വലിയ സ്പൂണാണ്. അതിന് 1 സ്പൂണ് നിറച്ചിട്ടു. ആദ്യം രണ്ടാമത് 1 സ്പൂണും കൂടെ നിറച്ചിട്ടു. പിന്നെ ഒരു 1/2 സ്പൂണും കൂടെ ഇട്ടു. അങ്ങനെ 2.5 സ്പൂണ്, വലിയ സ്പൂൺ 2.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. 2.5 സ്പൂൺ ഇട്ടു. നമുക്ക് ഗ്രേവി നല്ലതുപോലെ വേണ്ടതുകൊണ്ടാണ് ഇത്രയും. അല്ലെങ്കിൽ നിങ്ങളുടെ അവരവരുടെ ഇഷ്ടമനുസരിച്ച് ഇറച്ചിയുടെ തൂക്കം പോലെ സാധനങ്ങളും ചേർത്താൽ മതി. നമുക്കിപ്പോൾ ഇത്രയും ഇറച്ചി കൂടുതലുള്ളത് കൊണ്ട് ഇത്രയും സാധനങ്ങൾ ചേർക്കുന്നു. ഇനി ഇറച്ചി ഇട്ട് നമുക്ക് ഒന്ന് നല്ല വഴറ്റിയെടുക്കാം. എന്നിട്ട് ബാക്കി ചേരുവകളെല്ലാം ചേർക്കുക. ഇറച്ചി എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ നല്ല യോജിപ്പിച്ച് എല്ലാം ഇളക്കിയെടുക്കാം. ഇനിയിപ്പം 2-3 കൂട്ടം സാധനങ്ങളും കൂടി ചേർക്കാനുള്ളു. ഇറച്ചി നല്ലപോലെ ഒന്ന് വഴന്ന് കഴിയുമ്പോഴത്തേക്കും അന്നേരം തക്കാളിയും ഇറച്ചിയും സവോളയും എല്ലാം വഴന്ന് നല്ല അരപ്പ് നല്ല സോഫ്റ്റായി നല്ല ഈ ഇറച്ചി പിടിക്കുന്ന ഒരു രൂപം ആകുമ്പോഴത്തേക്കും ബാക്കി ചേരുവകളും കൂടെ ചേർത്ത് വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ച് വെക്കാം. അതുവരെ നല്ലപോലെ ഒന്ന് എണ്ണയും ഒക്കെ ഇട്ട് എണ്ണയൊക്കെ പിടിച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ എണ്ണയ്ക്കകത്ത് കിടന്ന് എല്ലാം നല്ല വഴന്ന് നല്ല സ്മെല്ല് വരുന്നുണ്ട്. എല്ലാത്തിൻ്റെയും നല്ല മൂത്ത മണം വരുന്നുണ്ട്. ഇപ്പം ഇതിലേക്ക് കുരുമുളക് പൊടി ഒരു 3/4 സ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. അവരവർക്ക് ആവശ്യത്തിനനുസരിച്ചെല്ലാം ചേർക്കാം. നമുക്ക് എരിവ് കുറവായതുകൊണ്ട് കുറച്ചേ ചേർക്കുന്നുള്ളൂ. കുരുമുളക് പൊടി കുറച്ചിട്ടു. പച്ചമുളകിൻ്റെ എരിവുണ്ട്, അതുകൊണ്ട് ഇവിടെ എരിവ് കുറവായതുകൊണ്ട് നമുക്ക് അത്രയും മതി. പിന്നെ ഗരം മസാല പൊടിച്ചത് അതൊരു 3/4 സ്പൂണോളം ഇട്ട്. 3/4 സ്പൂണോളം ഇട്ട്. വലിയ സ്പൂണായതുകൊണ്ട് അത്രയായിട്ട്. ചെറിയ ടേബിൾ സ്പൂണാണെങ്കിൽ 1 സ്പൂണും ഒരു ശകലം കൂടെ നിങ്ങൾക്ക് ചേർക്കാം. നല്ലപോലെ വഴന്ന് നല്ല ഇളക്കി അരപ്പിനകത്ത് കിടന്ന് നല്ലപോലെ നല്ല ഇറച്ചി പിടിക്കത്തക്ക വിധം ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ബാക്കി വെള്ളവും കൂടി ഒഴിച്ചിട്ട് അടച്ച് വെക്കാം. നല്ലപോലെ ഒന്ന് വഴന്ന് ഇറച്ചിയിൽ അരപ്പെല്ലാം നല്ല പിടിച്ച് ഉപ്പും അരപ്പും എല്ലാം നല്ല പിടിച്ചിട്ട് ഉണ്ട്. ഇനിയിപ്പം നമുക്കിതിനകത്ത് വെള്ളം ഒഴിക്കണം. ഇപ്പോൾ ഒഴിച്ച് കാണിക്കാം. വെള്ളം ഒഴിക്കണം. ഇറച്ചി നല്ല അരപ്പിലും എണ്ണയിലും കിടന്ന് നല്ല വഴന്ന് നല്ല ഇതായി. അന്നേരം വെള്ളം ഒരു
2 ഗ്ലാസ് വെള്ളത്തോളം, വലിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളത്തോളം നമ്മൾ ഒഴിക്കുന്നുണ്ട്. ആദ്യം 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. വലിയ ഗ്ലാസ്സിന് ഒരു ചാറും ഗ്രേവിയൊക്കെ വേണ്ടതുകൊണ്ട് വെള്ളം ഇച്ചിരി കൂടുതൽ ഒഴിക്കണം, എന്നാലേ കാണത്തുള്ളൂ. ചാറില്ലാത്തവർക്കാണെങ്കിൽ ഇങ്ങനെ പെരളം പോലെ ഇങ്ങനെ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് വെച്ചാൽ മതി. നമുക്കിപ്പോൾ ശകലം കാശ്മീരി ചില്ലി ചേർക്കുക ഇതിന് ഒരു ഇച്ചിരി കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു 1/2 സ്പൂണില്ല, ഒരു 1/4 സ്പൂണിൽ കൂടുതലുണ്ട്. ഗ്രീൻ ചില്ലി പെപ്പർ ചിക്കൻ റെഡിയായി. വേറെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഗ്രീൻ ചില്ലി ആൻഡ് പെപ്പർ ചിക്കൻ റെഡിയായി. പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് കാണിക്കുക. അത് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. പിന്നെ അടുത്ത വീഡിയോയായി വരുന്നിടം വരെ ഇൻഷാ അല്ലാ. നന്ദി, നമസ്കാരം.